പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ സന്തോഷമുള്ള പുതിയൊരു എപ്പിസോഡിലേക്ക്, ഫൈസൽ വ്ളോഗറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ പാലപ്പുറയിലെ എൻ്റെ സ്വന്തം ഗ്രാമത്തിലെ പ്രദേശത്തെ വ്ളോഗേഴ്സിൻ്റെ കൂടെയാണ് ഇന്നത്തെ ഈ സായാഹ്നം എന്ന് പറയുന്നത്. കുട്ടി വ്ളോഗേഴ്സ്, പുതിയതായിട്ട് വളർന്നു വരുന്ന വ്ളോഗേഴ്സ്, യൂട്യൂബേഴ്സിൻ്റെ കൂടെ വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തം നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യാലിറ്റി, വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, എൻ്റെ നാട്ടിലെ വ്ളോഗേഴ്സിനെ നിങ്ങൾ പരിചയപ്പെടുക, ഒപ്പം എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് ഞങ്ങളുടേതായ ഞങ്ങളുടെ ചാനലിൻ്റെ വളർച്ചയെക്കുറിച്ചുള്ള ചെറിയ വിശദീകരണം, ഒപ്പം അതിലും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, നമ്മുടെ ചാനൽ 100,000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുന്ന വേളയിൽ നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള ഗിഫ്റ്റ് സിൽവർ പ്ലേ ബട്ടൺ എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് യൂട്യൂബിനും എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ഫാമിലിക്കും ഞങ്ങളുടെ ചാനൽ ക്രൂവിൻ്റെ വളരെ ഹൃദയംഗമമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഒപ്പം അതിൻ്റെ അൺബോക്സിങ്ങും കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി എൻ്റെ കുട്ടി വ്ളോഗേഴ്സിനും ഒപ്പം എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഫൈസൽ വ്ളോഗർ എന്ന ചാനല് ഏകദേശം 2 വർഷം മാത്രമേ തികയുന്നുള്ളൂ. അതിനിടയിൽ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്ന ആ സപ്പോർട്ട് കൂടാതെ നമ്മുടെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും അവരോടുള്ള കടപ്പാട്, നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ തന്നതിൽ ഗൂഗിളിനോടുള്ള കടപ്പാട്, പ്രേക്ഷകർക്കാണ് നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് പ്ലേ ബട്ടൻ്റെ അൺബോക്സിങ് പല പ്രാവശ്യം പല ആളുകളും കണ്ടതാണ്. അതിൽ ഇതാ ഒരു സിൽവർ കളർ നല്ലൊരു ഗ്ലാസ് ഫ്രെയിം കൊടുത്ത് യൂട്യൂബിൻ്റെ എംബ്ലം വെച്ചിട്ട് പ്രസൻറ്റഡ് ടു ഫൈസൽ വ്ളോഗർ ഫോർ പാസിംഗ് 100,000 സബ്സ്ക്രൈബേഴ്സ്. യൂട്യൂബിൻ്റെ എംബ്ലം മനോഹരമായിട്ടുള്ള സിൽവർ പ്ലേ ബട്ടൺ ഉണ്ട്. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് എൻ്റെ പ്രിയപ്പെട്ട വ്ളോഗേഴ്സ് യൂട്യൂബേഴ്സിന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതാണ് പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഈ ലെവലിലേക്ക് ഉടൻ തന്നെ എന്ത് ചെയ്യണം, എന്താ ചെയ്യേണ്ടത്, എത്തണം. അപ്പോൾ ഈ ലെവലിലേക്ക് എത്തണം എന്നുണ്ട് എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യണം, നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കണം. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ പ്രേക്ഷകർക്കുള്ള നന്ദി കടപ്പാട്, താങ്ക്സ്. നമുക്ക് പെട്ടെന്ന് ഗ്രോത്ത് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വിവിധ കണ്ടൻറ്റുകൾ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ എഡ്യൂക്കേഷൻ, ഇൻ്റർവ്യൂസ്, പിന്നെ അഗ്രികൾച്ചർ, അതേപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ്, ഇങ്ങനെ തുടങ്ങി അത് ട്രാവൽസ്, വിവിധ തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ചർച്ച ചെയ്യുന്നു. അത് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ഇവർക്ക് ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം, ഒരു യൂട്യൂബ് ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം, നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ എൻ്റെ നാട്ടിലെ പ്രദേശത്തെ എൻ്റെ സുഹൃത്തുക്കളായ റിലേറ്റീവ്സായ എൻ്റെ സുഹൃത്തുക്കൾ, റിലേറ്റീവ്സ്, നൈബേഴ്സ് ഇടയിലുള്ള പ്രിയപ്പെട്ട വ്ളോഗേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. ഏതാണ് അവരുടെ ചാനൽ, അവരുടെ വിശേഷങ്ങളാണ് നമ്മൾ അടുത്ത സെഗ്മെൻറ്റ്, നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. എൻ്റെ പേര് ഷുഹൈബ് എന്നാണ്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ഷുഹൈബ് വ്ളോഗർ എന്നാണ്. അപ്പോൾ നമ്മൾ തുടങ്ങാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, വീട്ടിൽ നമ്മളിപ്പോൾ വെറുതെ ഇരിക്കില്ലേ, സ്കൂളിപ്പോൾ പൂട്ടിയതിന് ശേഷം നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റും പിന്നെ പഠിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മെയിനായിട്ട് കൊണ്ടുപോകാനൊന്നും പറ്റൂല. അപ്പോൾ അങ്ങനെ ഒരു വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. സബ്സ്ക്രൈബേഴ്സ് 3.5K സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ 90 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കണ്ടന്റ് നമ്മൾ ടെക്ക്, ടാൾക്ക്, ടാക്സ്, പിന്നെ ട്രാവലിങ്, പിന്നെ ഫുഡ്, ഇങ്ങനെ ബേസ് ചെയ്തിട്ട് എല്ലാം ബേസ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. പിന്നെ ചാനലിൻ്റെ പേര് ഷുഹൈബ് വ്ളോഗർ. ഞാൻ മുഹമ്മദ് ഹാഷിം. എൻ്റെ ചാനലിൻ്റെ പേര് ഹാഷിം വ്ളോഗ്സ് എന്നാണ്. ട്രാവലിങ്, കുക്കിങ്, ടെക്ക്, ക്രാഫ്റ്റ് ഒക്കെയാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് ഷസാബാണ്. എൻ്റെ ചാനലിൻ്റെ പേര് ഷസാബ്സ് വേൾഡ് ആണ്. അതിൽ എന്തൊക്കെയാണ് വിഷയങ്ങൾ, കണ്ടന്റ്? ഫണ്ണ്, ട്രാവല്, പിന്നെ അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് ചാനല്? ചാനല് അടിപൊളിയാണ്. എല്ലാ സപ്പോർട്ട് ചെയ്യണ്ട ഫാമിലി ഒക്കെ? പിന്നെ എല്ലാരും പ്രേക്ഷകരൊക്കെ ഇല്ലേ, വ്യൂവേഴ്സ് ഇല്ലേ? എന്റെ പേര് റൈസ ആണ്. എന്റെ ചാനലിന്റെ പേര് റൈസാസ് വേൾഡ് ആണ്. കണ്ടന്റ് ഫൺ, പ്രാങ്ക്, ചാലഞ്ച്, ഗ്രാഫ്റ്റ്സ്, അങ്ങനെ കുറച്ച് വിഷസ്. എങ്ങനെയുണ്ട്? സൂപ്പറാ. സൂപ്പറാ. ആരാ എഡിറ്റ് ചെയ്യാറുള്ളത്? മദർ. മദർ സപ്പോർട്ട് ചെയ്യൂ അല്ലേ? ഇനി പിന്നെ നിങ്ങൾ എത്ര രണ്ടുപേര് അല്ലേ? നമ്മളെ സ്വന്തം ഫൈസൽ വ്ളോഗറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടായ സൈഫുദ്ദീൻ മേലേദിലിൻ്റെ മക്കളാണ്. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്യുന്നത്. പ്രത്യേക പേര് പറയാ, ചാനലിൻ്റെ പേരും പറയാം. ഞങ്ങളുടെ പേര് ഷഹ്മ വൾസാന. എസ് ത്രീ വ്ളോഗ്സ് ആണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. എസ് ത്രീ വ്ളോഗ്സ്. പിന്നെ അതിലെന്താണ് കണ്ടന്റ്? കണ്ടന്റ് കുക്കിംഗ്. എങ്ങനെയുണ്ട്? ഇനി ഇവര് നമ്മുടെ ചാനലിലെ തന്നെ നമ്മളെ ഉമ്മർ മേലേദിലിൻ്റെ പിന്നെ മകള്, നസീർ മേലേദിലിൻ്റെ മകള്, ഒപ്പം ഉസ്മാൻ മേലേദിലിൻ്റെ മകള്, മൂന്ന് പേരും ജോയിന്റ് പാർട്ട്ണർഷിപ്പിലാണ് ഈ ചാനല് അല്ലേ? അപ്പൊ പറഞ്ഞോളൂ, ആരാ സംസാരിക്കുന്നത്? എന്റെ പേര് ഫസ്ന. നിബ ഫാത്തിമ. എന്റെ പേര് മിൻഹ. ഞങ്ങൾ ചാനലിന്റെ പേര് ടൈനി ഓവൻ എന്നാണ്. ഫുഡാണ്. ഫുഡ് എങ്ങനെയുണ്ട്? സപ്പോർട്ട് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. പിന്നെ ഒരു കുട്ടി വ്ളോഗർ, ഇവളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പേര് പറയും. ഫാത്തിമ റഷ. റഷ. ഏത് വീഡിയോ ആണ് ചെയ്തത്? അന്ന് ചെയ്ത വീഡിയോ എന്താ ഉണ്ടാക്കിയത്? അന്നൊരു സാധനം ചെയ്തില്ല, പ്രസന്റ് ചെയ്തല്ലോ. എന്തായിരുന്നു? എന്റെ പേര് അജുവത്. എൻ്റെ പേര് ആദിൽ മുഹമ്മദ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയും ചേർന്നാണ് ഞങ്ങൾ ചാനലിൻ്റെ പേര് അദി അജു വ്ളോഗ്. ഞങ്ങളെ കണ്ടന്റ് എൻ്റർടൈനിങ്ങും വ്ളോഗ്സും ക്രാഫ്റ്റ്സും ഒക്കെയാണ്. നമ്മൾ ഈ യൂട്യൂബേഴ്സിൻ്റെ ചാനലിൻ്റെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ആളുകൾ അത് വാച്ച് ചെയ്യുക. നമ്മുടെ നാട്ടിലെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ അഞ്ചാം വാർഡ് പാലപ്പുറയിലെ എൻ്റെ അയൽവാസികളും കുടുംബക്കാരും സുഹൃത്തുക്കളായിട്ടുള്ള ഇവർ ഇവരുടെ ചാനൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് എല്ലാവരും നമ്മളിവിടെ കൂടി ചേർന്നിട്ടുള്ളത് നമ്മുടെ ചാനല് സബ്സ്ക്രൈബേഴ്സ് കൂടണം, അതേപോലെ തന്നെ വ്യൂവേഴ്സും കൂടണം, ഈ രണ്ട് പ്രശ്നങ്ങളല്ലേ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച്, ഇപ്പോൾ നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് ഫൈസൽ വ്ളോഗർ എന്ന് പറയുന്നത് ഒരു വലിയ ചാനലിൻ്റെ ചെറിയ രൂപമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രത്യേക വിഷയം മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ സമൂഹത്തിലുള്ള എല്ലാ വിഷയങ്ങളും, അത് എൻ്റർടൈൻമെൻ്റ് ആവാം അല്ലെങ്കിൽ ചാരിറ്റി ആവാം, അതുമല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ആവാം, അഗ്രികൾച്ചർ ആവാം, ഫാമിങ്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അല്ലെങ്കിൽ റിവ്യൂസ് മനസ്സിലായോ, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ നമുക്ക് പിന്നെ സബ്സ്ക്രൈബേഴ്സ് വളരെ സ്ലോ ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ നിരാശപ്പെടരുത്. ഇതിൽ നമ്മളൊക്കെ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്തായിരിക്കും? ചിലപ്പോൾ ആളുകൾ എന്ത് ചെയ്യും? കളിയാക്കലുണ്ടാവും അല്ലേ? ചില ആളുകൾക്ക് എന്തുണ്ടാവും? കളിയാക്കലുണ്ടാവും. പക്ഷെ നമ്മളെ ചാനല് നിരന്തരം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു, അതിനും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നു, അതിനനുസരിച്ച് നമ്മൾ സ്ലോവിൽ എന്ത് ചെയ്യും? ചാനലിന് ഗ്രോത്ത് വരും. അപ്പോൾ എന്നോട് പലപ്പോഴും പല ആളുകളും ഇപ്പോൾ പല ഭാഗത്തു നിന്നും ആളുകൾ ചോദിക്കാറുണ്ട് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട് വ്യൂവേഴ്സ് വരുന്നില്ല എന്നുള്ളത്. അതിലൊരിക്കലും നിരാശപ്പെടരുത്. നമ്മൾ ഏത് വർക്ക് ചെയ്യണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം നടത്തണം. അപ്പോൾ അങ്ങനെ ക്രമേണ ക്രമേണ നമ്മൾ ഇതിൻ്റെ പുറകിൽ കൂടിയിട്ട് കഠിന പ്രയത്നം നടത്തണം. കളിയാക്കുന്നവർ കൂടുതലായിരിക്കും, അത് മനസ്സിലാക്കുക. എന്താണ് അവന് ഭ്രാന്താണ്, അല്ലെങ്കിൽ എന്താ അങ്ങനെ യൂട്യൂബ് തുടങ്ങി നേരം പോക്കാണ്. പക്ഷെ നിങ്ങൾ കുട്ടികളായതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ആദ്യം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഏതിലാണ്? ഏതിലാ ഫസ്റ്റ്? ഏതിലാണ് ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ്? എന്തിലാ? പഠനത്തിലാണ്. അപ്പോൾ നമ്മൾ പഠനം ഇതിൽ രണ്ട് രീതിയിൽ നിന്നുണ്ട്. ഒന്ന് നേരം പോക്കിനും വേണ്ടി നമ്മൾ പാഷൻ്റെ ഭാഗമായിട്ടാണ് പല ആളുകളും യൂട്യൂബ് എന്താവുന്നത് തുടങ്ങുന്നത്. ഓക്കെ, ചില ആളുകൾ ഇത് പ്രൊഫഷനാണ്, പ്രൊഫഷനും ഉണ്ട് ഫാഷനും ഉണ്ട്. പ്രൊഫഷനായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ 100% ഇതിലെന്തായിരിക്കണം? ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. പാഷൻ്റെ ആളുകൾക്ക് പിന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ട? നമ്മൾ പഠനം നല്ല പഠിച്ച് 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 ഉയർന്ന ജോലിയിലെത്തുന്നു. നല്ല ജോലി കിട്ടിയതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മേഖലയായ കുറേ ആളുകളെ പരിചയപ്പെടാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാലും നമുക്കെന്തുണ്ട്? നമ്മളെ ഫൈസൽ വ്ളോഗർ അല്ലെങ്കിൽ ഫൈസൽ കോട്ടക്കൽ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അംഗീകരിക്കപ്പെടുന്നു, ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നു. ഒപ്പം
ഇതിലുള്ള ഒരു ഗുണം ഈ ചാനൽ സക്സസ് ആയതോടുകൂടി നമുക്കെന്തായി കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള കുറേ ജീവകാരുണ്യ പ്രവർത്തനം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്ക് ആളുകൾ പാവപ്പെട്ട ആളുകൾ വീട് വെക്കാൻ വീട് വെച്ചു കൊടുക്കാൻ സഹായിക്കുന്നുണ്ട്. രോഗികൾക്ക് വേണ്ട സഹായങ്ങൾ, കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ, പിന്നെ അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്ത് കൊണ്ട് നമുക്ക് എന്തുണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, നമ്മുടെ ഫാമിലി ഇവരുടെ സപ്പോർട്ട്, സുഹൃത്തുക്കളുടെ സപ്പോർട്ടൊക്കെയാണ്. എപ്പോഴുണ്ടാവുന്ന ആർവയം എന്നൊരു കൂട്ടായ്മയുടെ ബന്ധം നമ്മുടെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് എപ്പോഴും നമ്മളെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കുറച്ച് സംഗതികൾ നമ്മുടെ ഷംലി, നമ്മുടെ എഡിറ്റർ ഷംലി സംസാരിക്കുന്നതാണ്. ഇതിൻ്റെ യൂട്യൂബിനുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ സംഭവങ്ങൾ നമുക്ക് സംസാരിക്കും. കോപ്പിറൈറ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ അപ്ലോഡിങ്ങുമായിട്ടുള്ളത്, വേറെ കുറേ ടെക്നിക്കൽ സംഭവങ്ങൾ ഷംലി സംസാരിക്കുന്നതാണ്. ശുഖല്ലേ എല്ലാവർക്കും? പിന്നെ നമ്മളെ യൂട്യൂബിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ആൾക്കാർ ചില ആശങ്കകൾ പങ്കുവെച്ചിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് എന്താ കാര്യം? റവന്യൂ കിട്ടണില്ലല്ലോ അല്ലേ? അങ്ങനെ കുറേ ചിന്തകളില്ല നിങ്ങൾക്ക്? അങ്ങനെ കുറേ ആൾക്കാർ നിർത്തി പോകലുണ്ട് അല്ലേ? അല്ലേ, അപ്പം ഇത്തരം അവസ്ഥകൾക്ക് ഞങ്ങൾക്ക് ഒരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഞാനും ഷിബിലിയും ഫൈസലാക്കാൻ്റെ ഒപ്പം കൂടണത് ഫൈസലാക്കാൻ എത്ര സബ്സ്ക്രൈബ് ഉള്ളപ്പോഴാ അറിയോ? 150 സബ്സ്ക്രൈബേഴ്സ് ഉള്ളപ്പോഴാണ്. ആ സമയത്ത് വൈസലാക്കാൻ്റെ ചാനലിൽ ആകെ 3 വീഡിയോസാണ് ഉള്ളത്. ഒരു കടലുണ്ടി, ഒരു വയനാട്ടിലത്തെ ഒരു റൈൻ ഫോറസ്റ്റിലത്തെ വീഡിയോ ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തുടരെ വീഡിയോസ് ചെയ്തു. ഒരുപാട് വീഡിയോസ് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് എന്തില്ല, അല്ലാതെ കയറാറില്ല. ഏകദേശം 2-4 മാസം 5 മാസം ഒക്കെ കഴിയുമ്പോഴാണ് 1K എത്തണത്. നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായിരിക്കണോ? 1K എത്താനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കണോ? ഇല്ലല്ലോ. അപ്പോൾ 1K മാസങ്ങൾ എടുത്തുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വളരെ ശക്തമായിട്ട് മുന്നേറിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 1 lakh കടന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കുക, നമ്മൾ എത്രത്തോളം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു അത്രമാത്രം എന്ത് ചെയ്യും, നമുക്കതിൻ്റെ സക്സസ് ലഭിക്കും. പിന്നെ ഇതിലുള്ള പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ, ഒന്ന് കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ, പിന്നെ ഉള്ളത് യൂസ്ഡ് കണ്ടൻറ്റ് പ്രശ്നങ്ങൾ, പിന്നെ മ്യൂസിക്കിൻ്റെ വിഷയങ്ങളൊക്കെയാണ് കാര്യമായിട്ടുണ്ടാവുക. അപ്പോൾ അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിൽ നോ കോപ്പിറൈറ്റ് മ്യൂസിക് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഒരുപാട് ചാനലുണ്ടാവും നോ കോപ്പിറൈറ്റ് മ്യൂസിക് എന്നുണ്ടെങ്കിൽ മ്യൂസിക്കൽ ഒരുപാട് കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ നേരത്തെ രജിസ്റ്റർ ചെയ്ത ആയിരത്തിലേറ്റ് എന്ത് ചെയ്തു, ഒരു ഓണത്തിൻ്റെ പാട്ടുണ്ടായിരുന്നില്ലേ, ആരുതി ചെയ്യുന്നത്, മറ്റേ ഓണവില്ലിൻ തമ്പ് എന്നുള്ള ഓണ തമ്പൂരല്ല, ഒരു പാട്ട്, ഓണത്തിൻ്റെ ഒരു പാട്ടുണ്ടല്ലോ പിച്ചൊക്കെ പോലെ പറിച്ചു കണ്ടല്ലേ. അപ്പോൾ അത്തരം പാട്ടുകളൊക്കെ ഉപയോഗിക്കുന്നത് എന്ത് ചെയ്യാം, പരമാവധി ഒഴിവാക്കുക. സിനിമകളിലുള്ള പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. കാരണം എന്താ വെച്ചാൽ അപ്പോൾ കേൾക്കാൻ നല്ല സുഖകരം, നമ്മൾ ഉദ്ദേശിക്കുന്ന തീമിന് യോജിച്ചതായിരിക്കണം, പക്ഷേ അതൊന്നും എന്ത് ചെയ്യരുത്, യൂസ് ചെയ്യരുത്. യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരെയാണ്. ഇപ്പോൾ കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഉണ്ടാക്കിയ കണ്ടൻറ്റ് എന്തെങ്കിലും വെറുതെ ലാപ്സായി പോവും. അതിന് കിട്ടി ഒരുപാട് നമുക്ക് വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യൂസ് ഒന്നുമില്ല, നമുക്ക് ഉപകാരപ്പെടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് ശ്രദ്ധിക്കുക. കോപ്പിറൈറ്റ് ആണ് ഏറ്റവും വലിയ യൂട്യൂബിൻ്റെ വില്ലന്. പിന്നുള്ളത് യൂസ്ഡ് കണ്ടൻസ് എന്നുള്ളൊരു പ്രശ്നമാണ്. യൂസ്ഡ് കണ്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വേറൊരു യൂട്യൂബർ ഉപയോഗിച്ചൊരു വീഡിയോ, ഈവെന്തോ ഒരാൾ ടിക്ടോക്ക് ചെയ്തതാണെന്ന് എഴുതിക്കൂടി, ടിക്ടോക്ക് ചെയ്തൊരു വീഡിയോ നമ്മളെടുത്തിട്ട് നല്ല വൈറലാണ്, ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ നേരെ എടുത്തുകൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കയറും. ആൾക്കാർ പെട്ടെന്ന് സെർച്ച് ചെയ്യാൻ തീരം ആ വീഡിയോ സെർച്ച് ചെയ്യാനല്ലേ. അപ്പോൾ എന്ത് ചെയ്യും, പരമാവധി ആൾക്കാർ ശ്രദ്ധിക്കും, അപ്പോൾ നല്ല വ്യൂസ് കിട്ടും. പക്ഷെ എന്ത് വല്ല കാര്യമുണ്ടോ, ഒരു കാര്യമില്ല. അപ്പോൾ യൂസ്ഡ് കണ്ടൻസ് ആയാലും ഈ മോണോട്ടൈസേഷൻ എന്തെയും തള്ളപ്പെടും. പിന്നുള്ളത് മോണോട്ടൈസേഷൻ നമുക്ക് അപ്രൂവലായി കഴിഞ്ഞാൽ, ഇപ്പോൾ മോണോട്ടൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് റവന്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ 4000 വാച്ചവറും 1000 സബ്സ്ക്രൈബേഴ്സും മാത്രം മതി. പക്ഷെ 4000 വാച്ചവർ ഉണ്ടാക്കണം. ഈ 4000 വാച്ചവറും 1000 സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞാൽ നമ്മുടെ എന്ത് ചെയ്യും, യൂട്യൂബ് നമുക്ക് യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഈ റവന്യൂ കിട്ടാനുള്ള വിഷയം. അപ്പോൾ ഈ പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 2-4 ദിവസം റിവ്യൂ എന്നൊരു പ്രോസസ്സുണ്ട്, യൂട്യൂബിൻ്റെ റിവ്യൂ പ്രോസസ്സ്. ഈ റിവ്യൂവിൽ എന്ത് ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ നോക്കും. എന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങൾ നോക്കാൻ്റെ നമ്മളെന്ത് ചെയ്യും, റവന്യൂ തരാൻ പറ്റില്ല, നിങ്ങൾ കള്ളനാണ് അറിയും. അപ്പോൾ ആ സംഭവങ്ങളുണ്ടാവും. ഇനി അഥവാ ഞാൻ അപ്രൂവൽ കിട്ടിയാലും വേറെ വിഷയമുണ്ട്, ആഡ്സെൻസിൽ രജിസ്റ്റർ ചെയ്യണം.
ഈ ആഡ്സെൻസിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇപ്പൊ മിക്കവരുന്നും ഒരുപാട് ആൾക്കാർ എനിക്ക് വിളിക്കാറുണ്ട് ഞങ്ങൾ രജിസ്ട്രേഷൻ ഫെയിൽഡ് ആയിട്ടുണ്ട്, ആഡ്സെൻസിന്റെ ഫെയിൽഡ് ആയിട്ടുണ്ടെന്ന്. അതെന്താ വിഷയം എന്ന് വെച്ചാൽ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ ഇപ്പം മെയിലിലേക്ക് നമ്മൾ എന്താ ചെയ്യും യൂട്യൂബ് ഇങ്ങനെ അയച്ചുതരും ഏത് രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. മെയിൽ എപ്പോഴും ചെക്ക് ചെയ്യുക, മെയിൽ എപ്പോഴും ഇങ്ങനെ അപ്രൂവലായി കഴിഞ്ഞാട്ടോ ഇപ്പോൾ തന്നെ ചാടി ഇതാക്കണ്ട. മെയിലിലേക്ക് അവർ ഇൻസ്ട്രക്ഷൻസ് അയക്കും, നിർദ്ദേശങ്ങൾ അയക്കും, ആ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രം ചെയ്താൽ മതി. വെറുതെ അവിടെയും ഇവിടെയും പോയി ചെന്നുകൊണ്ട് ഇതാക്കിയാൽ വീണ്ടും എന്ത് ചെയ്യും, നമ്മൾ ഈ യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അങ്ങനൊന്നും ചെയ്യണ്ട. ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് വ്യൂവേഴ്സ് കൂടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സമൂഹത്തിൽ പെട്ടെന്ന് ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം വരും, ട്രെൻഡിങ് ആയിട്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ കീഷേരിയുള്ള ഫായിസ്, ഫായിസ് ഒരു പിന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തു, എന്താ പറഞ്ഞത്, എന്തോ പിന്നെ ക്രാഫ്റ്റ് ചെയ്തിട്ട് പരാജയപ്പെട്ടു. എന്നിട്ട് അവസാനം ഫായിസ് അതിൽ പറയുന്നത് ചിലവളത് ശരിയാവും, ചിലവളത് ശരിയാവില്ല, എൻ്റേത് ശരിയായിട്ടില്ല, എന്നാലും എനിക്ക് കുഴപ്പമില്ല. ഉടൻ തന്നെ നമ്മളെന്ത് ചെയ്തു, പിന്നെ ഫായിസിനെ കണ്ടു. ഫായിസിനെ കണ്ടിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ, 5 മിനിറ്റിൻ്റെ വീഡിയോ കൊടുത്തു. അതോടുകൂടി ആ വീഡിയോ എന്തായി, ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഏകദേശം 200,000 മുകളിൽ ആളുകൾ കണ്ടു. അപ്പോൾ അങ്ങനെ നമ്മളെന്ത് ചെയ്യണം, അങ്ങനത്തെ വീഡിയോസും ഭാവിയിൽ ചെയ്താൽ മതി, ഇപ്പോൾ ചെയ്യണമെന്നില്ല. ഇത് നമുക്ക് എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇതിലേക്ക് വരിക. ഓക്കെ, ഫൈസൽ വ്ളോഗർ എന്ന് പറഞ്ഞ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടാൻ കാരണം എന്താണ്, അതിനെന്തൊക്കെയാണ് ചെയ്ത്? അപ്പോൾ അത് നമ്മുടെ ഷുഹൈബ് ചോദിച്ച് വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ചാനലിന് പെട്ടെന്നൊരു ചേഞ്ച് വരാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ, പിന്നെ എന്നെ സംബന്ധിച്ച് ഞാനൊരു ടീച്ചറും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, സാധാരണ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ പിന്നെ സ്കൂള് കോളേജിൻ്റെ ഒക്കെ നമുക്ക് കുറേ ഭാഗങ്ങൾ എന്തുണ്ട്, കുറേ സംഗതികൾ യൂട്യൂബിൽ നമുക്ക് വീഡിയോസ് ഉണ്ട്. നമ്മളെന്ത് ചെയ്തു, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില മെമ്മറി ട്രിക്കുകൾ, പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ രസകരമായിട്ട് പഠിക്കാനുള്ള സംഭവങ്ങൾ, കുട്ടികൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ, പരീക്ഷ എങ്ങനെ ഈസി ആയിട്ട് എഴുതാം, ഓരോ വിഷയങ്ങളും സിമ്പിളായിട്ട് ടെക്നിക്കലി നമുക്ക് എങ്ങനെ ഓർത്ത് വെക്കാമെന്നുള്ള വീഡിയോസ് നമ്മൾ ചെയ്തു. അപ്പോൾ അത് SSLC ടൈമിൽ നമ്മൾ ചെയ്യും. കുട്ടികൾ എന്ത് ചെയ്യും, എല്ലാ SSLC ബന്ധപ്പെട്ട എല്ലാ കുട്ടികളും, കേരളത്തിലെ ഭൂരിപക്ഷം കുട്ടികളും നമ്മുടെ ചാനൽ എന്ത് ചെയ്യാൻ തുടങ്ങി, ഫോളോ ചെയ്യാൻ തുടങ്ങി, സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി, വ്യൂ ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അത് നമ്മുടെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ ഓരോ ചാനലിൻ്റെയും വരുമാനം. വരുമാനം ഇപ്പോൾ വരുമാനം ആവണമെന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ എന്നാണ് അതിന് പറയുക. 1,000 സബ്സ്ക്രൈബേഴ്സ്, 4,000 വാച്ചവർ ഉണ്ടെങ്കിൽ നമുക്ക് എന്താവും അതിനുള്ള, നേരത്തെ ഷംലികാക്ക അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അതിനുശേഷം നമ്മുടെ വീഡിയോസ് മിനിമം പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീഡിയോ നമ്മളെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് 2,000 ആളുകൾ കണ്ടു കഴിഞ്ഞാൽ, സിമ്പിളായിട്ടാണ് പറയുന്നത് കേട്ടോ, സിമ്പിൾ ലോജിക്കാണ്, 2,000 ആളുകൾ നിങ്ങളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ $1 കിട്ടും. അപ്പോൾ എത്രയായി, 2,000 ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ $1. അത് യൂറോപ്പിലൊക്കെ ആണെങ്കിലോ, നമ്മുടെ ചാനൽ യൂറോപ്പിൽ വർക്ക് ചെയ്യുന്ന ചാനലാണെങ്കിൽ പൈസ അതിലും കൂടുതൽ കിട്ടും. അപ്പോൾ 2,000 ആളുകൾ $1 എന്ന് പറഞ്ഞാൽ എത്ര, ഇന്ത്യൻ്റെ രൂപ ഏകദേശം എത്ര ഉണ്ടാവും, 75-76 രൂപയാണ്. അതാണ് റവന്യൂ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ റവന്യൂ നമ്മളിവിടെ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ചില വീഡിയോസ് 2-3 ലക്ഷം വ്യൂസ്, ചിലത് വ്യൂസ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും, ഡിപ്പെൻസ് അപ്പോൺ ആണ്. ഓക്കെ, സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും, അതൊന്നും നമ്മൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ നാട്ടിലെ യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉടൻ തന്നെ എന്ത് ചെയ്യുക, മോണിറ്റൈസേഷൻ എനേബിൾ ആവും. അപ്പോൾ നമുക്കതൊരു വരുമാന മാർഗ്ഗമാവും, ഉടൻ തന്നെ നമുക്കെന്താവും, നല്ലൊരു വരുമാന മാർഗ്ഗമായി മാറും. അതിനെന്ത് മതി, 1,000 സബ്സ്ക്രൈബേഴ്സും 4,000 വാച്ചവറും. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഇതിനൊക്കെയുള്ള ചെറിയ ചെറിയ ചിലവുകളൊക്കെ നമുക്ക് ആര് തരും, യൂട്യൂബ് തരും. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, സങ്കടപ്പെടാതെ മുന്നോട്ട് പോവുക. സ്ലോ ആൻഡ് സ്റ്റഡി വിൻസ് ദ റേസ് എന്ന പ്രൊവേർബ് നിങ്ങൾ കേട്ടിട്ടില്ലേ, എന്താ സ്ലോ ആൻഡ് സ്റ്റഡി വിൻസ് ദ റേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ പയ്യെ തിന്നാൽ പനയും തിന്നാന്നുള്ളതുണ്ട്. അപ്പം മെല്ലെ മെല്ലെ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് കയറി വരിക. ഭാവിയിൽ നമ്മുടെ പാലപ്പുറയിൽ നിന്നും എൻ്റെ യൂട്യൂബേഴ്സ് എന്താവും, പാലപ്പുറയിലെ യൂട്യൂബേഴ്സ് പെട്ടെന്ന് തന്നെ നമുക്ക് എന്താവണം, മോണിറ്റൈസേഷൻ എനേബിൾ ആവണം. നിങ്ങൾക്കൊക്കെ തന്നെ എല്ലാവർക്കും ഉടൻ തന്നെ എന്ത് കിട്ടണം, പ്ലേ ബട്ടൺ കിട്ടണം. അതിനുവേണ്ടി നിങ്ങൾ അതിൻ്റെ പിറകെ തന്നെ കൂടുക. അപ്പോൾ ആഷിം വ്ളോഗറൊക്കെ ഇപ്പം ഇങ്ങനെ പ്രതി അയിമക്ക് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നത്, പ്ലേ ബട്ടൺ എനിക്ക് എന്ത് വരും എന്നുള്ളത്. ഇതിൽ പുതിയ ആൾക്കാർ കളിയാക്കുന്നുണ്ട്, അതെന്താണ്? അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ആളുകൾ പിന്നെ ഇതിലൊക്കെ കളിയാക്കലുകൾ, പിന്നെ മറ്റുള്ളവർ നിരുത്സാഹപ്പെടുത്തലൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ യൂട്യൂബ് കൊണ്ട് ഇന്ന് കേരളത്തിൽ 1,000,000 ആളുകൾ യൂട്യൂബ് കൊണ്ട് മാത്രം ജീവിക്കുന്നുണ്ട്.
മനസ്സിലായ സോഷ്യൽ മീഡിയ യൂട്യൂബ് ഫേസ്ബുക്ക് എന്ന മീഡിയം ഉപയോഗിച്ച് ആയിരക്കണക്കിന് ആളുകൾ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നു, അവർ സ്വന്തം ഉണ്ടാക്കുന്ന പ്രിപ്പറേഷൻ, ഇപ്പോൾ ഫുഡ് വ്ളോഗ് ആണെങ്കിൽ അവർ ഫുഡ് പ്രിപ്പറേഷൻ നടത്തുന്നു, അതിനെപ്പറ്റി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, ചാനലിൽ ക്ലിക്കാവുന്നു, ഒപ്പം അവരുണ്ടാക്കിയ കേക്കോ അല്ലെങ്കിൽ മറ്റ് മനോഹരമായിട്ടുള്ള സ്വീറ്റ് വിഭവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, സെയിൽ ചെയ്തിട്ട് വീട്ടിലിരുന്നു കൊണ്ട് എത്രയോ വീട്ടമ്മമാർ ഇതിൽ നിന്നും മാസത്തിൽ 10,000, 15,000, 20,000, 100,000 രൂപ വരെ വരുമാനമുള്ള ആളുകളുണ്ട്. ക്രാഫ്റ്റിംഗ് ആണെങ്കിൽ ക്രാഫ്റ്റിങ്ങിൽ തന്നെ തിളങ്ങുന്ന എത്രയോ ആളുകളുണ്ട്. അതേപോലെ തന്നെ പിന്നെ ബുക്ക് റിവ്യൂ, അതേപോലെ തന്നെ ഗാർഡനിങ്, ഇപ്പോൾ സ്കോപ്പുള്ള ഒരു സംഭവമാണ് ഗാർഡനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വലിയ വരുമാന മാർഗ്ഗം വരുമ്പോൾ ഈ കളിയാക്കുന്ന ആളുകളൊക്കെ എന്താവും, നമ്മൾ അടുത്തേക്ക് വരും, ഓ ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്, ഞാൻ അന്ന് കളിയാക്കി വെറുതെ ആയി പോയി എന്നൊക്കെ പറയും പിന്നീട്. അപ്പോൾ അതെന്ത് ചെയ്യണം, നമ്മൾ ഇതിൽ സക്സസ് ആയി കഴിഞ്ഞാൽ നേരത്തെ കളിയാക്കുക ആളുകളൊക്കെ നമ്മളെ മുന്നിൽ വരുന്നതാണ്. ഓക്കെ, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ചെറിയ ചടങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ ഈ ഫൈസൽ മാസ്റ്ററുടെ മുറ്റത്ത് ഇപ്പോൾ നിങ്ങളിരിക്കുന്നത് വളരെ ചെറിയ ഒരു കൂട്ടല്ലേ, ചെറിയ കൂട്ടല്ലേ, പക്ഷേ ഇതൊരു വലിയ അത്ഭുതമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നിങ്ങളൊക്കെ കാണുന്ന ഒരു ഫൈസൽ വ്ളോഗർ എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ കാണാറില്ലേ, കാണാത്തവരറിയുണ്ടോ, എല്ലാവരും കാണാറില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ആഘോഷമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി മേലേക്ക് പോകാനുള്ള ഒരു ത്രെഡ് ഇവിടെ നിന്ന് കിട്ടും ഉറപ്പ്. എന്താ കാര്യം, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്ളോഗ്സിലേക്ക് നിങ്ങൾ ഇറങ്ങിയത് നേരത്തെ മോൻ്റെ പേരുതാ ഷുഹൈബ് പറഞ്ഞതുപോലെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇറങ്ങി, പക്ഷേ ഇപ്പോൾ അത് സീരിയസ് ആയില്ലേ. ഓ അതാണ്. പിന്നെ ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത പിന്നെ എന്താണെന്നറിയോ, നിങ്ങളുടെ ഭാഷ നന്നാവുന്നുണ്ട് അല്ലേ, നിങ്ങളുടെ സംസാരം നന്നാവുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ ഒരു ഒരു ലോകത്തോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മളതിൽ കുറച്ചുകൂടി സൂക്ഷ്മത പാലിക്കും അല്ലേ. സൂക്ഷ്മത, ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കുന്നതിലും അതുണ്ട്, ഈ സൂക്ഷ്മത പാലിക്കും. ആ സൂക്ഷ്മത പാലിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് എന്താവണം, നിങ്ങളുടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ വെടിപ്പായിട്ടും വൃത്തിയായിട്ടും പറയാനുള്ള ഒരു അറിയാതെ നിങ്ങൾ അതിലേക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ സാധിക്കട്ടെ. ഏതായിരുന്നാലും ഈ സുന്ദരമായ നിമിഷത്തിൽ നിങ്ങളോടൊപ്പം ഒരു കുറച്ച് സമയം, ഞാൻ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് എത്തുന്നത്, പിന്നെ എന്നാലും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഏറെ ആനന്ദിക്കുന്നു. നിങ്ങളുടെ ഒപ്പമുള്ള ഈ നിമിഷത്തിനെ ഞാൻ ഏറെ ഇന്നത്തെ ദിവസത്തെ ഒരു നല്ല സന്ദർഭമായിട്ട് മനസ്സിൽ കുറിച്ചിടുന്നു. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ്. ഇനി നമ്മുടെ ചാനലിലൊരു പ്രത്യേകത പറഞ്ഞല്ലോ, കുറേ ആളുകൾ സപ്പോർട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഷിബിലി എന്ന് പറയുന്നത്. നമ്മുടെ എഡിറ്ററാണ്, ക്യാമറ വർക്ക്സ്, എഡിറ്റിങ്, നമ്മുടെ അഡ്വൈസിംഗ് ബോർഡ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷിബി എന്ത് തോന്നുന്നു, സന്തോഷം തോന്നുന്നു ഇങ്ങനൊരു എല്ലാവരും കാണാൻ, ഇത്രയധികം യൂട്യൂബേഴ്സ് നാട്ടിൽ നിന്ന് പറയുമ്പോൾ തന്നെ സന്തോഷമാണ്. ഓക്കെ, നമുക്ക് ഒരുമിച്ച് ഇനിയും മുന്നോട്ട് നീങ്ങണം. നമ്മുടെ ചാനലിലെ മറ്റൊരു പ്രമുഖ വ്യക്തിത്വം സൈഫുദ്ദീൻ മേലേതിൽ, എന്ത് തോന്നുന്നു സൈഫു? വളരെ സന്തോഷം തരുന്ന നിമിഷമാണ്, കാരണം സിൽവർ ബട്ടൺ കിട്ടി അതിൻ്റെ ഒരു നിമിഷത്തിലാണ്, സന്തോഷ നിമിഷം. ഓക്കെ, താങ്ക് യു. ആ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് കുട്ടിയസൻ ഇവിടെ ഉണ്ട്. അപ്പോൾ കുട്ടിയസൻ, നമ്മുടെ സിൽവർ ബട്ടൺ ലഭിച്ചു, എൻ്റെ നാട്ടിലെ ചാനലൊക്കെ ഉള്ള പ്രമുഖരുണ്ട്, എന്ത് തോന്നുന്നു? സിൽവർ ബട്ടൺ ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, കാരണം ഈ ഒരു നല്ലൊരു മഹത്തായ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഞാൻ ഈ ഇതിൻ്റെ സൂത്രധാരൻ ഫൈസൽ മാഷോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. താങ്ക് യു നിത്യൻ. അപ്പോൾ നമ്മുടെ മറ്റൊരു വലങ്കൈ മിസ്റ്റർ നിത്യാനന്ദൻ. ഓക്കെ, താങ്ക് യു. എന്ത് തോന്നുന്നു ഈ മാഷ്ക്ക് ഇങ്ങനത്തെ ഒരു സിൽവർ ബട്ടൺ കിട്ടിയതിൽ? വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ ഇങ്ങനത്തെ ചെറു കുട്ടികളെ ഉപയോഗിച്ച് ഇങ്ങനത്തെ ഒരു യൂട്യൂബിൻ്റെ വിശകലമായൊരു പഠിത്തം നടത്തിയതിന് വളരെയധികം ഉണ്ട്. താങ്ക് യു. അപ്പോൾ ഇത് എൻ്റെ മകൻ ഫെസിനാണ്. എപ്പോഴും നമ്മുടെ ചാനലിൽ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഫെസി, നമുക്ക് എന്താ കിട്ടിയത്? യൂട്യൂബ്. എന്ത് തോന്നുന്നു ഇവർ വന്നപ്പോൾ? സന്തോഷം. സന്തോഷമല്ലേ. ഓക്കെ, താങ്ക് യു. താങ്ക് യു. അപ്പോൾ താങ്ക് യു. നമ്മൾ പ്രയത്നിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. നിങ്ങൾ ഈ കാണുന്ന ആളുകൾ, പ്രിയപ്പെട്ട നാട്ടിലെ യൂട്യൂബേഴ്സ്, നിങ്ങൾ കഠിനമായിട്ട് പ്രയത്നിക്കുക. നമ്മളെന്ത് ചെയ്യും, നേടിയെടുക്കും. അടുത്ത നിങ്ങൾ 1,000 സബ്സ്ക്രൈബേഴ്സ്, പിന്നെ 10,000 സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ പിന്നെ ഇതിലേക്കാണ് 100,000 സബ്സ്ക്രൈബേഴ്സ്, പിന്നെ ഇതിലേക്ക് എത്തണം 1,000,000 സബ്സ്ക്രൈബേഴ്സ് എന്ന ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വളരെ മുന്നോട്ട് പോകാം. എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇതുവരെ നിങ്ങൾ നൽകിയ എല്ലാവിധ പിന്തുണക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. താങ്ക് യു. ജയ് ഹിന്ദ്.